ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നിമീസ് ചോയ്സ്. അപ്പോൾ ഞാനിന്ന് ചുക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള പുറപ്പാടില്ലാട്ടോ. കാരണം ഞാൻ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും പറ്റുന്ന ദിവസങ്ങളെല്ലാം പള്ളിയിൽ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ നല്ല മഞ്ഞല്ലേ, അപ്പോൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴും അതുപോലെ ഗേറ്റ് തുറക്കാനൊക്കെ പോകുമ്പോൾ മഞ്ഞ് കൊള്ളാറുണ്ട്. അപ്പോൾ ചെറിയൊരു ജലദോഷത്തിൻ്റെ സാധ്യത കാണുന്നുണ്ട്. പിന്നെ മാത്രമല്ല കേട്ടോ, ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴൊക്കെ നമുക്ക് ഒരു ജലദോഷം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലെല്ലാം ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ച് 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുകയും ചെയ്യാറുണ്ട്. ഒരു 100% റിസൾട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ കോൾഡിൻ്റെ കാര്യത്തിൽ അപ്പോൾ ഞാനിന്ന് ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ, അപ്പോൾ ചുക്ക് കാപ്പിയിൽ ശർക്കരയല്ല ഇടാറ്, കൽക്കണ്ട ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കാറ്. കൽക്കണ്ട നമുക്കറിയാലോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും കൽക്കണ്ടോ തിപ്പലൊക്കെ ഇട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചുമ കഫക്കെട്ട് ഇങ്ങനെയുള്ളതൊക്കെ മാറാറുണ്ട്. അപ്പോൾ ശർക്കരയ്ക്ക് പകരം കൽക്കണ്ട ഇട്ടിട്ടാണ് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ ഈ ഒരു ചുക്ക് കാപ്പി ഇട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 2 ദിവസം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നല്ലൊരു ക്യൂറാട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തുളസി ലീവ്സ്, അപ്പോൾ ലീവ്സും അതുപോലെ ഞാൻ കുറച്ചതിൻ്റെ ഒരു കായ സീഡിൻ്റെ ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചുക്ക് എന്താ പറയുക, നാടൻ ഇഞ്ചിയില്ലേ, ചെറിയ കാരണം അധികം തടിയൊന്നും ഇല്ലാത്ത ഇഞ്ചി, ആ ഇഞ്ചി ഉണക്കിയിട്ടുള്ള ചുക്കാട്ടോ നമ്മുടെ ഇവിടെ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു 3 ചെറിയ പീസുകൾ, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ശർക്കരയ്ക്ക് പകരം ഞാൻ കൽക്കണ്ടാണ് യൂസ് ചെയ്യുക. കൽക്കണ്ട നമുക്ക് എന്താ പറയുക, ചുമ മാറാൻ കഫം മാറാനൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ കൽക്കണ്ടം 2 ക്യൂബ്സ് എടുത്തിരിക്കുന്നത്, അത് മധുരം അനുസരിച്ച് ഓരോരുത്തരുടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി കുരുമുളക് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല പൊടി പോലെ പൊടിയണമെന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക. കൽക്കണ്ടം പിന്നെ ചതയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത് ഒരു 2 ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തിരിക്കണേ. അതൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യം പോലെ എടുക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അധികം ഉണ്ടാക്കണില്ല, എനിക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കണം. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തുളസി ഇല എന്ന് പറഞ്ഞ ഒരു കൈപ്പിടി നമ്മളിങ്ങനെ വാരി എടുക്കണം, അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചുക്കും കുരുമുളകും കൽക്കണ്ടും കൂടെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൽക്കണ്ട് ഇട്ടു ആദ്യം തന്നെ. അപ്പോൾ ഒരു പിടിയാണ് നമ്മുടെ തുളസി ഇല ഇട്ടിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി ചതച്ചത്, അതേപോലെ കുരുമുളക് ചതച്ചത്. കുരുമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. അത് ഒരു എന്താ പറയുക, അത്യാവശ്യം സ്പൈസി ആയിട്ട് തന്നെ നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഇതിന് നന്നായി തിളക്കട്ടെ. അപ്പോൾ നന്നായി തിളക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തള വന്ന് കഴിയുമ്പോൾ ഒന്ന് സിമ്മിലിട്ട് കൊടുത്ത് കുറച്ച് നേരം അത് നന്നായി ഒന്ന് വെട്ടി തിളച്ച് അതിൻ്റെ എസൻസ് ഒക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ലേശം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചുക്ക് കാപ്പി നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് കുറച്ച് ഒന്ന് സിമ്മാക്കിയിട്ട് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓഫ് ചെയ്യാം. കാരണം ഇത് കുറേ നേരമായി ഒരു എന്താ പറയുക തള തുടങ്ങിയിട്ട്. കാരണം കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ എസൻസ് ഒക്കെ അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ സാധാ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി അരിച്ചെടുക്കാം. എന്നിട്ട് അധികം ചൂടാറാൻ നിൽക്കരുത്, ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിക്കണം. ബാക്കി വരുന്നത് നമുക്ക് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ എടുത്ത് യൂസ് ചെയ്യാം, ചൂടാറാതെ തന്നെ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്, ബാക്കിയുള്ളത് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ എടുത്ത് കുടിക്കും. അപ്പോൾ നമുക്കത് അരിച്ച് കൊണ്ടുവരാം കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ ചുക്ക് കാപ്പി റെഡി. അപ്പോൾ ഞാനിത് കുടിക്കാൻ പോവാണ്. പിന്നെ അതേ ബാക്കിയുള്ളത് ഞാൻ ഫ്ലാസ്കിലും കൂടെ ഒഴിച്ച് വെക്കട്ടെ കേട്ടോ.